ഹായ് ഗായ്സ്, മദർഹുഡ് ഫാമിലിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? ഞങ്ങളും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, ദൈവം സഹായിച്ച്. അപ്പം നമ്മുടെ സീരീസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ടോപ്പിക്ക് ഞാൻ സെലക്ട് ചെയ്തത് ഫുഡല്ല, ഹെൽത്താണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ എന്നോട് ഫുഡ് പ്രിപ്പറേഷനെ കുറിച്ചാണ് പറഞ്ഞത് കുഞ്ഞുങ്ങൾക്ക്. പക്ഷെ ഞാനിപ്പോൾ ഹെൽത്ത് സെലക്ട് ചെയ്യാൻ കാരണം കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് മെയിലൊക്കെ അയച്ചു, മെസ്സഞ്ചറിലൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തു. കാരണം ഇപ്പോൾ ക്ലൈമറ്റൊക്കെ മാറുമല്ലേ, കുഞ്ഞുങ്ങൾക്കൊക്കെ തന്നെ ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പം അതിനൊരു സൊല്യൂഷൻ ചേച്ചി ഒന്ന് പറഞ്ഞു തരണേ, ഒരു കുറച്ച് എഫക്റ്റീവായിട്ടുള്ള റെമഡീസൊക്കെ ഒന്ന് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഓർത്തു, കാരണം ഇപ്പം നേരാണ്, ക്ലൈമറ്റൊക്കെ മാറുന്നു. അപ്പോൾ കുഞ്ഞുമക്കൾക്കൊക്കെ അപ്പോൾ എല്ലാവിധ അസുഖങ്ങളും വരുന്നുണ്ട് ഈ ചൂടൊക്കെ തുടങ്ങുമ്പോൾ. അപ്പം അത് ഞാൻ പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഫുഡിൻ്റെ കാര്യം ഞാൻ പ്രയോറിറ്റി കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാമല്ലോ ഓൾറെഡി ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മുടെ ഈ കുറച്ച് കുഞ്ഞു റെമഡീസും കാര്യങ്ങളും ഹെൽത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ അത് കുറച്ച് അറിവില്ലാത്തവർക്ക് കുറച്ചും കൂടെ അറിവുമായിരിക്കും എന്നോർത്തുകൊണ്ടാണ് ഞാൻ ആ സീരീസിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നമ്പർ 1. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾക്ക് കോമണായി വരുന്ന കോൾഡും കഫും അതിനുള്ളൊരു ഹോം റെമഡി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇതിൻ്റെ ഹോം റെമഡീസ്, അതായത് കോൾഡിനുള്ള കഫിനുള്ള റെമഡീസ് എന്തൊക്കെയാണ്, ഹോം റെമഡീസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അതിന് മുമ്പ് പറയാനുണ്ട്. അതായത് കുറച്ച് പ്രിക്കോഷൻസ് ഉണ്ട്, കുറച്ച് നമ്മുടെ അങ്ങനെയുള്ള കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഈ അസുഖത്തിനെ കുറിച്ച് പറയാനുണ്ട്. അതിൽ മെയിനായിട്ടുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ഹോം റെമഡീസ് എന്ന് പറയുന്നത് ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങൾ കുറച്ച് കൂടിക്കഴിഞ്ഞിട്ട് കുറച്ചങ്ങ് സ്ട്രോങ് ആയതിനു ശേഷം നമ്മൾ എന്താ പറയുക അപ്ലൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് റിസൾട്ട് കിട്ടില്ല. കാരണം ഈ ഹോം റെമഡീസ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഹോമിയോ മരുന്ന് പോലെയാണ്, പിടിക്കാനൊരു ഇച്ചിരി താമസം എടുക്കും. അപ്പം നമ്മൾ ഈ കുറച്ച് കുഞ്ഞുങ്ങൾക്ക് കുറച്ച് നല്ല വീസിങ് ഒക്കെ ആയി എന്നിട്ട് നമ്മൾ കയറിയിട്ട് ഈ എന്താ പറയുക നമ്മുടെ ഇപ്പോൾ ഓരോ ടിപ്സ് ആണെങ്കിൽ തന്നെ, ഇപ്പോൾ റെമഡീസ് ആണെങ്കിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അത് ഫലിച്ചെടുക്കാൻ പിന്നെയും ദിവസങ്ങൾ അങ്ങോട്ട് വൈകും. അപ്പം എന്താ ചെയ്യുക, നിങ്ങൾ അത്ര കുറച്ച് സ്ട്രോങ് ആയതിനു ശേഷം നിങ്ങൾ റെമഡീസും കൊണ്ട് അപ്ലൈ ചെയ്തിരിക്കാതെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ പോകുക. ആ ഒരു സമയത്ത് പരീക്ഷിക്കാൻ നിൽക്കരുത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കാം, അപ്പോൾ ഈ റെമഡീസ് കൊണ്ട് ഒരു ഗുണമില്ലെന്ന്. ഗുണമുണ്ട്. എപ്പോഴാണെന്നറിയാമോ? കുഞ്ഞുങ്ങൾക്ക്, നമുക്ക് അമ്മമാർക്ക് മനസ്സിലാവും, ഒരു കുഞ്ഞ് ഒന്ന് തുമ്മുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ചുമയ്ക്കുമ്പോൾ. തുമ്മുമ്പോൾ എന്ന് പറയുമ്പം നമുക്ക് ആ രീതി, ആ ഒരു ടോൺ തന്നെ കേട്ടാൽ തന്നെ മനസ്സിലാവും. അതായത് അവർ തുമ്മുന്നതിന് മൂക്കിലുള്ള പൊടി കയറിയിട്ടാണോ അതോ ഇത് വല്ല കോൾഡിൻ്റെ സ്റ്റാർട്ടിങ് ആണോ എന്നുള്ളത് നമ്മുടെ അമ്മമാർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ചുമ എന്ന് പറയുന്നത് അവിടെ തൊണ്ടയിൽ എന്തെങ്കിലും ഒന്ന് വിൽക്കുന്നതിൻ്റെ വകയായിട്ടാണോ അതല്ല ഇത് വേറെ എന്തെങ്കിലും സംഭവത്തിലോട്ട് പോകുന്നതാണോ എന്നുള്ളത് നമ്മൾ അമ്മമാർക്ക് മനസ്സിലാവും. പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ ന്യൂലി ആയിട്ടുള്ള നമ്മുടെ അമ്മമാർക്കൊന്നും മനസ്സിലാവാൻ സാധ്യതയില്ല കേട്ടോ. കാരണം എനിക്കൊന്നും സ്റ്റാർട്ടിങ്ങിലൊന്നും അറിയത്തില്ലായിരുന്നു. കുറച്ചങ്ങ് അവനുമായിട്ട് സെറ്റായി കഴിഞ്ഞ് ഒരു 2-3 കോൾഡും കഫും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതെന്താ സംഭവം, ഇതെങ്ങോട്ടാണ് ഈ കഫിൻ്റെ അല്ലപ്പോട്ടെ ഈ തുമ്മലിൻ്റെയും ഈ പറയുന്ന കഫിൻ്റെ ഒക്കെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് മനസ്സിലാവാൻ തുടങ്ങിയത് 2-3 വന്നതിന് ശേഷമാണ്. അപ്പം നിങ്ങൾക്കും അത് പതുക്കെ മനസ്സിലാവും. ഓക്കെ, അപ്പം ഇത്രയും ഇതാണ് പറയാനുള്ളത്. ഏത് റെമഡീസും നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലെ അവർക്ക് ഇപ്പം ഒരു മൂക്കിൽ നിന്ന് ചെറുതായിട്ട് റണ്ണിങ് കണ്ടു അപ്പോഴേ പ്രയോഗിച്ചോളാം. ഇന്ന് ഈ റണ്ണിങ് നാളെ അങ്ങ് പോകുമായിരിക്കും, ഇന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് തുടങ്ങാമെന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. കാരണം നമ്മൾ എന്ത് റെമഡീസ് യൂസ് ചെയ്താലും അത് കുഞ്ഞുങ്ങൾക്ക് ദോഷമുള്ളതല്ല ഒന്നും തന്നെ. എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള റെമഡീസാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ദോഷമില്ല, അവരുടെ ബോഡിക്ക് ഒന്നും കൂടെ ഗുണപ്രദമാവത്തേ ഉള്ളൂ. അപ്പോൾ നമ്മളത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉപയോഗിച്ചെങ്കിലേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൽ നിങ്ങൾ കുറച്ച് അങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ നിൽക്കരുത്. ഓക്കെ, പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ടാണ് കോൾഡും കഫും വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് വരുന്നത്? അവർക്ക് ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാത്തത് കൊണ്ട് അല്ലേ. നമ്മൾ മുതിർന്നവർക്ക് ഇമ്മ്യൂണിറ്റി നന്നായിട്ടുണ്ട്, പക്ഷേ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത് ശരിക്കും അങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല. അതിങ്ങനെ പോകെ ഓരോ ഏജിലും അവർക്ക് ഓരോ ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേജിലും ആയിരിക്കാം ആണ് സെറ്റ് ആവുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഏതൊക്കെ വിധത്തിൽ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിലൂടെ അല്ലാതെ വേറെ ഏതൊക്കെ വിധത്തിൽ കൂടെ കുഞ്ഞുങ്ങൾക്ക് ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാനുള്ള ഘടകങ്ങൾ, ഫാക്ടേഴ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും എന്നാണ് നമ്മൾ തിങ്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഫുഡിലൂടെ നമുക്ക് ഇമ്മ്യൂൺ സിസ്റ്റം
എങ്ങനെ വർദ്ധിപ്പിക്കാം കുഞ്ഞുങ്ങളുടെ. അപ്പം ഒരു 6 മാസത്തിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ബിക്കോസ് 6 മാസത്തിന് മുമ്പുള്ള കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ പറയുന്നുള്ളൂ, റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ 6 മാസത്തിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം? അപ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം ശരിക്കും ബൂസ്റ്റ് ആവാൻ, സ്ട്രോങ് ആകാൻ വൈറ്റമിൻ ഡി, വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ വൈറ്റമിൻ ഡി എന്താ നമുക്കറിയാം, ശരിക്കും ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിൽ എന്താ സൺലൈറ്റ് നന്നായിട്ട് വൈറ്റമിൻ ഡി കിട്ടുന്നതാണ്. അപ്പം ഇളം വെയിലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇളം വെയിൽ നന്നായിട്ട് കൊള്ളാൻ ശ്രമിക്കുക, ഒന്നാമത്തെ കാര്യം. പിന്നെ വൈറ്റമിൻ സി എന്ന് പറയുന്നത്, ഞാൻ വൈറ്റമിൻസിൻ്റെ കാര്യം പറയുന്നില്ല, എല്ലാ ഫുഡും കൂടെ അങ്ങ് ഇൻക്ലൂഡ് ചെയ്ത് പറയാം. നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ സിട്രസ് ഫ്രൂട്ട്സ്, അതായത് നമ്മുടെ അതിനകത്ത് എന്തൊക്കെയാണ്, ഓറഞ്ച്, നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട്, പിന്നെ ലൈം, ലെമൺ, ഇതൊക്കെ നമ്മുടെ സിട്രസ് ഫ്രൂട്ട്സിൽ പെടുന്നതാണ്. ഇത് കൂടാണ്ട് നമ്മുടെ പപ്പായ, അവക്കാഡോ, കിവി, ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ നന്നായി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സാണ്, പഴവർഗ്ഗങ്ങളാണ്. പിന്നെ അല്ലാത്ത ഭക്ഷണ രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി, നമ്മളിവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഇഞ്ചി ആയിക്കോട്ടെ, വെളുത്തുള്ളി ആയിക്കോട്ടെ, ഒണിയൻ, പിന്നെ ആൽമണ്ട്സ്. ഞാൻ ആൽമണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ കുഞ്ഞുമക്കൾക്ക് 6 മാസത്തിന് ശേഷമുള്ള കുഞ്ഞുമക്കൾക്ക് കൊടുക്കുക എന്നുള്ളത്. കാരണം വെച്ചാൽ കുതിർത്തിട്ട് പൊടിച്ചിട്ട് നമ്മൾ തന്നെ ഇടിച്ചിട്ട് കൊടുക്കാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആൽമണ്ട്, പിന്നെ സൺഫ്ലവർ സീഡ് ഉണ്ട്, നമ്മുടെ സൂര്യാന്തി പൂവിൻ്റെ ഒരു സീഡില്ലേ അത്, പിന്നെ നമ്മുടെ യോഗട്ട്, അതായത് തൈര്. ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കുഞ്ഞുങ്ങളുടെ ഡെയിലി ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അപ്പം നമുക്ക് പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇതൊക്കെ ഇതിനകത്തൊക്കെ പെടുന്നതാണ്. ഇതൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. പാല് കൊടുക്കുമ്പോഴാണെങ്കിൽ തന്നെ, പാലൊക്കെ ഒരു വയസ്സിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ പ്രതിരോധ ശേഷി നന്നായിട്ട് അവർക്ക് കിട്ടിക്കോളും. ഓക്കെ, അപ്പം ഭക്ഷണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. ഈ പറയുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എല്ലാം തന്നെയും കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ പറയുന്ന ഓറഞ്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്രേപ്പ് ഫ്രൂട്ട് ആയിക്കോട്ടെ, ഈ പറയുന്ന തണുത്ത എല്ലാ ഐറ്റംസും കുഞ്ഞുങ്ങൾക്ക് അസുഖം വന്നതിന് ശേഷം കൂടെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യരുത്. ഇത് കുഞ്ഞുങ്ങൾക്ക് അസുഖം വരുന്നതിന് മുമ്പ്, അതായത് ഇവർക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രിക്കോഷനായിട്ട് എടുക്കുന്ന കാര്യങ്ങളാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. വന്നതിന് ശേഷം ഈ തണുത്ത ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്കത് കൂടത്തേ ഉള്ളൂ. ഈ പറഞ്ഞ കഫ് ആയിക്കോട്ടെ, കോൾഡ് ആയിക്കോട്ടെ, അതൊന്നും കൂടെ ഡബിൾ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ വന്നതിന് ശേഷം ഇതൊന്നും കൊടുക്കാതിരിക്കുക. അടുത്തത് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾ, വീട്ടിലായിക്കോട്ടെ, വീട്ടിൽ വരുന്ന ആൾക്കാരാരെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് ആർക്കെങ്കിലും കോൾഡോ കഫോ എന്തെങ്കിലും സ്പ്രെഡ് ആവുന്ന അസുഖങ്ങളുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളുമായി അവർ ഒരു കോണ്ടാക്റ്റ് വെക്കാതിരിക്കുക. നമ്മൾ മുതിർന്നവർ അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. മീൻസ് നമ്മൾ തന്നെ ഏതെങ്കിലും നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ വേറൊരു വീട്ടിലോട്ട് കുഞ്ഞുങ്ങളുള്ള വീട്ടിലോട്ട് പോവാതിരിക്കുക. അത് നമ്മുടെ ഒരു മര്യാദ. ഇനി ഇൻ കേസ് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലും വന്നു, അപ്പം നമ്മൾ തന്നെ അത് പറയുക, കുഞ്ഞിന് ഇങ്ങനെ ഒരു അസുഖം പകരുമല്ലോ, അതുകൊണ്ട് ഒരു കോണ്ടാക്റ്റ് നമുക്ക് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖം പിടിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാര്യം ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ. ഡ്രസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തണുപ്പ്, ഇപ്പം ക്ലൈമറ്റിൻ്റെ ചേഞ്ച് കൊണ്ടാവാം, കൂടുതലും ഇവർക്ക് തണുപ്പ് കയറിയിട്ടാണല്ലോ ഇവർക്ക് ഈ കോൾഡും കഫും എല്ലാം വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇവരെ മാക്സിമം നമ്മൾ കവർ ചെയ്യണമെങ്കിൽ എന്താ വേണ്ടേ, ഏത് കുഞ്ഞുമായിക്കോട്ടെ, ജനിച്ച കുഞ്ഞായിക്കോട്ടെ, ഏത് കുഞ്ഞുമായിക്കോട്ടെ, ഫുൾ കൈ, ഒന്നെങ്കിൽ ഫുൾ കൈ ബനിയൻ, ഫുൾ പാൻറ്റൊക്കെ ഇടിയിക്കുക. രാത്രിക്ക് നല്ല തണുപ്പുള്ള ഏരിയാസ് ആണെങ്കിൽ മങ്കി ക്യാപ്പൊക്കെ യൂസ് ചെയ്യുക, ചെവിയൊക്കെ അടക്കം യൂസ് ചെയ്യാൻ, സോക്സ് യൂസ് ചെയ്യുക, മിറ്റൻസ് എല്ലാം തന്നെ യൂസ് ചെയ്യുക, ഗ്ലൗസ് എല്ലാം യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മുടെ ബോഡി സ്യൂട്ട് അല്ലെങ്കിൽ റോംബേഴ്സ് അതുപോലത്തെയുള്ള കാലടക്കം മൂടാൻ പാവത്തിനുള്ള കാര്യങ്ങൾ ഡ്രസ്സൊക്കെ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ വളരെ നല്ലത്. അപ്പോൾ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് ഞാൻ പോയിൻ്റായിട്ട് പറയാം, കുഞ്ഞുങ്ങൾക്ക് ഹൈ ഫീവർ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഡ്രസ്സ് ധരിപ്പിക്കരുത്, ഡ്രസ്സ് മാക്സിമം ഒഴിവാക്കുക. ഞാനിത് കോൾഡും കഫും ഉള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി റെമഡീസിലോട്ട് പോകാം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനി റെമഡീസ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾക്ക് കോൾഡ് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു 1 to 6 month വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ആദ്യം പറയുന്നത്.
1 to 6 month ഉള്ള കുഞ്ഞുങ്ങൾക്ക്, നമ്മൾ ഈ കോൾഡും കഫും ഉള്ള കുഞ്ഞുങ്ങൾക്ക് ആദ്യം വേണ്ടത് അവരുടെ ബോഡി നല്ല ഹൈഡ്രേറ്റ് ആയിരിക്കുക എപ്പോഴും. അതായത് നമ്മൾ മാക്സിമം എന്താ പറയുക, ഫ്ലൂയിഡ്സ് നന്നായി അവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ 1 to 6 month ഉള്ള കുഞ്ഞുങ്ങൾക്ക് നന്നായി ഫ്ലൂയിഡ്സ് വരണമെങ്കിൽ എന്ത് വേണം, അവർക്ക് ബ്രസ്റ്റ് മിൽക്ക് നന്നായി കൊടുക്കുക. ബ്രസ്റ്റ് മിൽക്ക് നിങ്ങളൊരു ഡെയിലി ഒരു 2 hours കൂടുമ്പോഴാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതൊരു 1 hour അല്ലെങ്കിൽ 1.5 hour കൂടുമ്പോഴത്തേക്ക് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ യൂറിൻ അവരിടയ്ക്കിടയ്ക്ക് പാസ് ചെയ്യും. യൂറിൻ പാസ് ചെയ്യുമ്പോൾ യൂറിനിലൂടെ ഇൻഫെക്ഷൻസും ഇപ്പോൾ അവരുടെ ബോഡിയിലുള്ള ബാക്ടീരിയാസ് എന്തുവാണോ അതെല്ലാം കൂടെ അങ്ങ് പുറത്തോട്ട് പോയിക്കോളും. അപ്പോൾ യൂറിനിലൂടെയാണ് ഇവരുടെ ബോഡിയിലുള്ള ഈ ബാക്ടീരിയാസും ഇൻഫെക്ഷൻസും എല്ലാം ഔട്ടാകുന്നത്. അപ്പം മാക്സിമം അവരെ വെള്ളം കുടിപ്പിക്കുക. വെള്ളം മീൻസ് 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ബ്രസ്റ്റ് മിൽക്ക്, ഇനി ഫോർമുലയാണ് ഫോർമുല, മാക്സിമം ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാൻ ശ്രമിക്കാം. ബ്രസ്റ്റ് മിൽക്കിലാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെ നന്നായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളെ സൺലൈറ്റ് കൊള്ളിക്കുക. കഫ് കോൾഡൊക്കെ സ്റ്റാർട്ട് ആയതിനു ശേഷമാണ് ഞാൻ പറയുന്നത്. ഈ കുഞ്ഞുങ്ങളെ, എനിക്കിതിൻ്റെ ഒരു കസിനാട്ടോ പറഞ്ഞു തന്നത്. അപ്പം ഞാനിത് എൻ്റെ മോൻ്റെ കാര്യത്തിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഒരു സൂപ്പർ റിസൾട്ടാണ് വന്നിരിക്കുന്നത്. അതായത് രാവിലെയും വൈകുന്നേരത്തെയും ഇളം വെയിൽ, സ്ട്രോങ് വെയിലല്ല, ഇളം വെയിൽ മാത്രം കുഞ്ഞുങ്ങളെ ഒന്ന് കൊള്ളിച്ചു കഴിഞ്ഞാൽ മാക്സിമം പോയാൽ ഒരു 3 ദിവസം അതിനുള്ളിൽ ഇവരുടെ കോൾഡ് ആണെങ്കിൽ ആയിക്കോട്ടെ, കോൾഡ് തുടങ്ങുമ്പോൾ തന്നെ കൊണ്ടുപോയി കൊള്ളിച്ചു കഴിഞ്ഞാൽ അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. റണ്ണിങ് നോസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യും, ഉറപ്പ് ഞാൻ പറയാം. പക്ഷേ ഇത് ഞാനിപ്പോൾ കുറച്ച് എല്ലാ കുഞ്ഞുങ്ങൾക്കും ഫലിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, അതും കൂടെ ഞാൻ പറയാമല്ലോ. കാരണം ഇപ്പോൾ എൻ്റെ മോൻ്റെ കാര്യത്തിൽ ഫലിച്ചു, എനിക്ക് പറഞ്ഞു തന്നെ എൻ്റെ കസിൻ ചേച്ചി അവരുടെ മക്കളുടെ കാര്യത്തിൽ ഫലിച്ചു. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇത് ഫലിക്കുന്നവർ. അപ്പോൾ ജോൻ്റെ കാര്യത്തിൽ തന്നെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ജോൻ ഇപ്പോൾ അവനിപ്പോൾ രാവിലെ ഒരു റണ്ണിങ് നോസ്, പെട്ടെന്ന് ഒരു ദിവസം റണ്ണിങ് നോസ് ആയിട്ട് കാണുന്നു. അപ്പോൾ അവനെ ഞാൻ രാവിലത്തെ ഒരു ഇളം വെയിലും വൈകുന്നേരത്തെ ഒരു ഇളം വെയിലും കൂടെ കൊള്ളിച്ചു കഴിഞ്ഞാൽ അവൻ്റെ റണ്ണിങ് നോസ് അവിടെ സ്റ്റോപ്പായി. പിന്നെ അവൻ അടുത്ത സ്റ്റേജിലോട്ട് പോകുന്നേ ഇല്ല. അത്രയ്ക്ക് എഫക്റ്റാണ്. കാരണം സൺലൈറ്റിൽ നിന്ന് കിട്ടുന്നത്, മീൻസ് ഇളം വെയിലിൽ നിന്ന് വൈറ്റമിൻ ഡി നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇമ്മ്യൂണിറ്റി നന്നായിട്ട് അവർക്ക് വരുന്നുമുണ്ട്. അതിലൂടെ ഈ സൺലൈറ്റ് കൊള്ളുന്നതിൻ്റെ വേറൊരു ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ബോൺസൊക്കെ, കുഞ്ഞുങ്ങളെ തന്നെ ബോൺസൊക്കെ നല്ല സ്ട്രോങ് ആവും, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് വേറെയും ഗുണങ്ങളുണ്ട്. ഒരു വെടിക്ക് 2-3 പക്ഷി എന്നൊക്കെ പറയുന്ന പോലെ ഗുണങ്ങളുണ്ട്. അപ്പം സൺലൈറ്റ് നിങ്ങൾ രാവിലെയും വൈകുന്നേരം കുഞ്ഞുങ്ങളെ കൊള്ളിക്കുക. പിന്നെ കൊള്ളിക്കുന്ന സമയത്ത് നമ്മൾ ബാക്ക് സൈഡിലോട്ട് തിരിഞ്ഞ് നിന്നിട്ട് നമ്മുടെ ബാക്കിൽ ഒന്ന് സൺലൈറ്റും കൊണ്ടുപോട്ടെ എന്ന ലെവലല്ല, ഫേസ് ടു ഫേസ്. ലൈറ്റ് എവിടെ നിന്ന് വരുന്നോ നമ്മുടെ ഫേസ് ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ഫേസ് ടു ഫേസ് ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുക. അത് നമ്മൾ എല്ലാ അമ്മമാരും ചെയ്യുന്ന കാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് ജലദോഷമോ കഫ് വന്നു കഴിയുമ്പോൾ നമ്മൾ കുളിപ്പിക്കത്തില്ല. പക്ഷെ അത് തെറ്റായ ഒരു രീതിയാണ്. നമുക്ക് ശരിക്കും അവരെ കുളിപ്പിക്കണം. ഇവിടെയൊക്കെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാർ ആദ്യം പറയുന്നത് 2-3 തവണ വെച്ച് കുളിപ്പിക്കാനാണ് പറയുക. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ദിവസം ഡെയിലി വൺസ് കുളിപ്പിക്കുന്ന പാരൻസ് ആണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം 2 നേരം വെച്ച് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുക. ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുക. അതിനകത്ത് വേണമെങ്കിൽ ഒരു പനിക്കൂർക്കയുടെ ഇലയോ 2-3 പനിക്കൂർക്കയുടെ ഇലയോ തുളസീൻ്റെ ഇലയോ ഇട്ട് ബോയിൽ ചെയ്ത ലൂക്ക് വാം വാട്ടറിലാണ് കുളിപ്പിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അപ്പം അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. അപ്പം 6 month വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ചെയ്യേണ്ടത് ഈ 3 കാര്യങ്ങളാണ്. വേറെ ഒരു റെമഡീസും 6 month വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒന്നും ചെയ്തേക്കരുത്. ഒന്നും ചെയ്യാനും ഇപ്പം പനിക്കൂർക്കയിലയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാത്തത്, പനിക്കൂർക്കൻ്റെ ഇല വെച്ചിട്ട് ഞാൻ തുളസീൻ്റെ ഇലയും എല്ലാം വെച്ചിട്ട് ഞാൻ എൻ്റെ മോന് കൊടുത്തിട്ട് എനിക്ക് അവൻ്റെ അസുഖം കൂടുന്നതായിട്ടേ തോന്നിയിട്ടുള്ളൂ, കുറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാത്തത്. നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടിയവരും ഉണ്ടാകാം. അപ്പം നിങ്ങൾ അങ്ങനെ ഉറപ്പുള്ളവരൊക്കെ നിങ്ങൾ ചെയ്തോ. പക്ഷെ ഞാൻ ആയിട്ട് പറയുന്നില്ല അത് ചെയ്യാൻ കേട്ടോ. പനിക്കൂർക്കരല്ല വാട്ടി കൊടുക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ 6 month വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത്രയാണ് പറയുന്നത്. അവർക്ക് കുറച്ചും കൂടെ ഭയങ്കരമായിട്ട് അസുഖം വീസിങ്ങും കൂർഗലും ഒക്കെ വല്ലാതെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പൊക്കൂടാ. കുഞ്ഞുമക്കളെ വെച്ചുകൊണ്ട് ഇരിക്കരുത്. ഓക്കെ, ഇനി 6 month തൊട്ടുള്ള കുഞ്ഞുങ്ങൾ, 6 month തൊട്ടുള്ള 6 monthന് താഴെയുള്ള കുഞ്ഞുങ്ങളുടെ നോസ് അടക്കം ബ്ലോക്ക് ആകുകയാണെങ്കിൽ ഡ്രോപ്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാസൽ സൊല്യൂഷൻ ഉണ്ട്, നാസൽ ഡ്രോപ്സ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇവിടെയൊക്കെ ഞങ്ങൾക്ക് സ്പ്രേ ആണ് തരുന്നത്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് മൂക്ക് ബ്ലോക്ക് ആയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കാം. അത് ഡോക്ടറോട് ചോദിച്ചിട്ട് എത്ര തുള്ളി വെച്ച് ഒഴിച്ചു കൊടുക്കണം, ഓരോ തുള്ളിയാണ് പറയാറ്, അത് വെച്ചിട്ട് നിങ്ങൾ കൊടുത്തുകൊള്ളാം. ഇനി 6 month തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക്, 6 month തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന സൺലൈറ്റ് രാവിലെയും വൈകുന്നേരത്തെ നിങ്ങൾ ഒരു 20 to half an hour നിങ്ങൾ കൊള്ളണം. ഒരു 5 minute കൊണ്ടാൽ പോരാ, കുറച്ചധികം നേരം കൊള്ളിച്ചോളാം സൺലൈറ്റ് നന്നായിട്ട്. ഒന്നാമത്തെ കാര്യം അത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെയിം നമ്മുടെ കുളിപ്പീര്. അവരെ 2-3 നേരം വെച്ച് കുളിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ കുളിപ്പിച്ചുകൊള്ളുക. പ്രത്യേകമായി ആൺകുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ അവരുടെ യൂറിനൽ ഏരിയ ഉണ്ടല്ലോ, ഇപ്പം അത് നന്നായിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക, അതിലൂടെ ആ കുറച്ച് എന്താ പറയുക ബാക്ടീരിയാസൊക്കെ ആ നനവ് ചെല്ലുമ്പോൾ ഇവർക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി പിന്നെയും വരും എന്നാണ് പറയുന്നത്. അപ്പം അതിൽ യൂറിൻ പിന്നെയും പോകുന്നതിൻ്റെ വക ബാക്ടീരിയാസൊക്കെ പോകും എന്ന് എൻ്റെ ഇവിടെ നെയ്ബർ പറഞ്ഞു എന്നോട്. എനിക്കതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ അറിയത്തില്ല, അതിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കുളിപ്പിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു 2-3 നേരം കുളിപ്പിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വിക്സ് ബേബി റബ്. ഈ വിക്സ് ബേബി റബ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ അറിയില്ല, അറിയുന്നവർക്കും ഉണ്ടാകാം അറിയാവുന്നവരും ഉണ്ടാകാം. ഈ ബേബി റബിന് ഒരു നല്ലൊരു എന്താ പറയുക മോയ്സ്ചറൈസിങ് ആൻഡ് സൂത്തിങ് ബേബി കെയർ ആണ് ഇത്. എന്ന് വെച്ചാൽ ഇവരുടെ ഈ കഫൊക്കെ നന്നായിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ കോൾഡൊക്കെ ഉള്ള സമയത്ത് ഇവരുടെ ചെസ്റ്റിൽ, ബാക്കിൽ, 2 കൈക്കുള്ളിൽ, 2 കാലിനുള്ളിൽ നമ്മൾ തൂത്ത് കൊടുത്ത് നന്നായി മസാജ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ചെസ്റ്റൊക്കെ ബ്ലോക്ക് ആണെങ്കിൽ പെട്ടെന്ന് അത് ഓപ്പൺ ആവും. ഇനി ചില കുഞ്ഞുങ്ങൾക്ക് കഫൊക്കെ നന്നായി കൂടിക്കഴിഞ്ഞ് കോൾഡൊക്കെ നന്നായി കൂടിക്കഴിഞ്ഞ് ശ്വസിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്, മൂക്കൊക്കെ വല്ലാണ്ട് അടഞ്ഞിട്ട്. അപ്പം ഇത് നമ്മൾ ഇവിടെയൊക്കെ തൂത്ത് നന്നായി മസാജ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അത് ഓപ്പൺ ആയി കിട്ടും. പക്ഷേ ശ്രദ്ധിക്കുക, ഇത് എക്സ്റ്റേണൽ യൂസ് ഓൺലി ആണ്. ഒരിക്കലും അവരുടെ മൂക്കിലൊന്നും കൊണ്ടേ മണപ്പിച്ചേക്കരുത്. വിക്സ് മൂക്കിൻ്റെ ഉള്ളിൽ മണക്കുന്ന കൊള്ളത്തില്ല, എക്സ്റ്റേണൽ യൂസ് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. ഞാൻ ഇതൊക്കെ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിയതാണ്. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂക്കലിപ്റ്റസ്. എൻ്റെ ഇപ്പോൾ തീരാനായി. ഈ യൂക്കലിപ്റ്റസ് എന്ന് പറയുന്നത് എന്താ, നമ്മുടെ യൂക്കാലി ഇല്ലേ, ഇത് ഈ സെയിം ചെസ്റ്റിലും ബാക്കിലും 2 കൈക്കുള്ളിലും 2 കാലിനുള്ളിലും ഇത് ഇങ്ങ് തൂത്ത് കൊടുത്തുകൊള്ളുക. അപ്പോൾ ഈ വിക്സ് നിങ്ങൾ തൂക്കുന്ന സമയത്ത് രാത്രിക്കൊക്കെയാണ് തൂക്കുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. വേറെ വായിലിടുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഗ്ലൗസ് ഇട്ട് കൊടുക്കുക. കാലയിൽ സോക്സ് മസ്റ്റായിട്ടും ഇട്ട് കൊടുക്കുക. അത് വേണം ചെയ്യാൻ, അത് ചെയ്യാതിരിക്കരുത്. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങൾ കൈയെല്ലാം കൂടി എടുത്ത് വായിലോട്ട് വെക്കാൻ സാധ്യത, അപ്പോൾ വിക്സ് ഉള്ളിൽ പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഈ പറയുന്ന യൂക്കലിപ്റ്റസ് ആണെങ്കിൽ തന്നെ ഇങ്ങനെ തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. തൂത്ത് കൊടുത്തു കഴിഞ്ഞാലും അതും കയ്യിൽ ഗ്ലൗസ് ഇട്ട് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം തൂത്ത് കഴിഞ്ഞിട്ട്. പിന്നെ ഈ യൂക്കലിപ്റ്റസിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കുഞ്ഞുങ്ങൾ കിടക്കുന്ന ബെഡിൽ അവരുടെ പില്ലോയിലൊക്കെ ഒരു കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ തൂത്ത് കൊടുക്കുക. അപ്പോൾ അവരതിൻ്റെ ഒരു സ്മെല്ല് അടിച്ചാൽ തന്നെ അവരുടെ മൂക്കൊക്കെ ബ്ലോക്ക് ആയത് പെട്ടെന്ന് ഓപ്പൺ ആവും. കോൾഡിനും കഫിനൊക്കെ വളരെ നല്ലതാണ് ഈ യൂക്കലിപ്റ്റസ് എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാ നമ്മുടെ വിക്സ് ആയിക്കോട്ടെ, ഓരോ ഓയിൽസ് ആയിക്കോട്ടെ, അതിനകത്തൊക്കെ നമ്മുടെ യൂക്കലിപ്റ്റസ് നന്നായിട്ട് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ യൂക്കലിപ്റ്റസിൻ്റെ കാര്യം മറക്കരുത്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ 1 വയസ്സിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഇത് ഞാൻ പറയുന്നത്. നമ്മുടെ ആക്സ് ബ്രാൻഡ് ഓയിൽ. ഇത് നമുക്ക് തന്നെ അറിയാം, ഇത് ക്വിക്ക് റിലീഫാണ്. ഇത് കോൾഡിനും കഫിനും ഹെഡ് ഏക്കിനും ഒക്കെ ക്വിക്ക് റിലീഫാണ്. ഇത് 1 വയസ്സിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഈ സെയിം പറയുന്ന പോലെ യൂക്കലിപ്റ്റസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിന് കുഞ്ഞുങ്ങളുടെ ഇവിടെയൊക്കെ ഡ്രസ്സിൻ്റെ ഇവിടെയൊക്കെ തൂത്ത് കൊടുക്കുക. കിടക്കുന്ന പില്ലോയിലൊക്കെ തൂത്ത് കൊടുക്കുക. ബെഡിൻ്റെ ചുറ്റുമൊക്കെ തൂത്ത് കൊടുക്കുക. കാരണം ഇവർ അതിൻ്റെ ഒരു സ്മെല്ല് അവർക്ക് അടിച്ചാൽ മതി. അല്ലാതെ ഡയറക്റ്റ് പോയിട്ട് മൂക്കിക്കൊണ്ട് വലിപ്പിക്കരുത്, പൊള്ളി പോകും. അപ്പം ഞാനിത് ഈ ആക്സ് ബ്രാൻഡ് ഓയിലിൻ്റെ കാര്യം എന്നോട് എനിക്ക് എൻ്റെ ഒരു സ്വന്തം ചേച്ചിയാട്ടാ പറഞ്ഞത്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള. അപ്പോൾ ഞാനിത് ഡോക്ടറോടും കൂടെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, തൂത്ത് കൊടുത്ത് കുഞ്ഞിൻ്റെ ഡ്രസ്സിലും പില്ലോയിലൊക്കെ ആയിട്ട് തൂത്ത് കൊടുത്താൽ മതി, മൂക്കിൽ മണപ്പിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഇത് പെട്ടെന്ന് മാറുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ജോന് യൂസ് ചെയ്യുന്ന കേട്ടോ, ഞാൻ എൻ്റെ കുഞ്ഞിനെ യൂസ് ചെയ്യാണ്ട് ചുമ്മാ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതല്ല. എൻ്റെ മോനെ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾ മൂക്കിൽ ഒഴിക്കുന്ന നാസൽ ഡ്രോപ്സ് ആണ് നോസ് കെയർ മിനി. ഇത് സ്പ്രേ ആണ്. ഓക്കെ, ഇത് കണ്ടോ, ഈ നാസൽ ഡ്രോപ്സ് കുഞ്ഞുങ്ങളുടെ വായിൽ സലൈൻ വാട്ടർ ആയത് ആക്ച്വലി. ഇത് കുഞ്ഞുങ്ങളുടെ മൂക്കിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. മൂക്ക് അടഞ്ഞു പോയതൊക്കെ പെട്ടെന്ന് ബ്ലോക്ക് ആവും. ഇത് സ്പ്രേ കുറച്ചും കൂടെ വലിയ കുട്ടികൾക്കാണ് സ്പ്രേ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഡ്രോപ്സ് ആണ്. ഈ സ്പ്രേ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്പ്രേ ഇങ്ങനെയാണ്. ഇതിങ്ങനെ ഓപ്പൺ ആക്കിയാൽ ഇതിങ്ങനെ മുകളിട്ട് പ്രസ് ചെയ്താൽ പോയതുണ്ടോ, ഇത്ര ഒരു മൂക്ക് അപ്പോൾ പെട്ടെന്ന് കിട്ടും. മറ്റേതെന്ന് പറഞ്ഞാൽ ഡ്രോപ്സ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കമത്തി കിടത്തി മൂക്കിലോട്ടൊക്കെ ഒഴിക്കണ്ടേ, അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്, പിടിച്ച് വെക്കണം. ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ ഒന്ന് ഇങ്ങനെ നിർത്തി 2 മൂക്കിൽ അടിച്ചു കൊടുത്താൽ മൂക്ക് പെട്ടെന്ന് ആ ബ്ലോക്ക് മാറി കിട്ടി, നമുക്കത് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് കോൾഡ് വന്നു കഴിഞ്ഞാൽ, കോൾഡ് ആയിക്കോട്ടെ കഫ് ആയിക്കോട്ടെ, നമ്മൾ
എക്സ്റ്റേണൽ യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ. ബാക്കി ഞാൻ മുമ്പ് പറഞ്ഞതും കൂടെ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക, സൺലൈറ്റ്, നമ്മുടെ ബാത്തിങ് ഒക്കെ. അടുത്തത് ഇവർക്ക് നല്ല കഫ് വരുന്നുണ്ട്. അപ്പം ഈ കോൾഡ് വരുന്നതോടൊപ്പം തന്നെ ഇന്റേണൽ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. കാരണം എനിക്ക് അത്ര എഫക്റ്റീവ് ആണെന്ന് തോന്നിയത് മൂന്ന് കാര്യങ്ങൾ അത്ര എഫക്റ്റീവ് ആണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു തുള്ളി മഞ്ഞൾപ്പൊടി എടുക്കുക. കസ്തൂരി മഞ്ഞളല്ല, കറി മഞ്ഞൾപ്പൊടി എടുക്കുക. ഒരു തുള്ളി പെപ്പർ പൗഡർ എടുക്കുക, കുരുമുളക് പൊടി. അതിനകത്തോട്ട് കുറച്ച് ഹണിയും കൂടെ ഒഴിച്ചിട്ട് തേനും കൂടെ ഒഴിച്ച് മിക്സാക്കി ഈ കുഞ്ഞുങ്ങൾക്ക്, 1 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കാണ്, താഴെയുള്ള കുഞ്ഞുങ്ങൾക്കല്ല, 1 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഇന്റേണലായിട്ട് ഞാൻ ഓരോന്ന് സജസ്റ്റ് ചെയ്യുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് ഇതൊരു ഡെയിലി ഒരു 3-4 പ്രാവശ്യം അവർക്കിങ്ങനെ നിങ്ങൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ കുരുമുളകിന് കുത്തലുണ്ടാവും, മഞ്ഞളിന് കുത്തലുണ്ടാവും. അപ്പോൾ ഹണി ഒരു ഇച്ചിരി കൂടുതൽ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അവർക്ക് ആ ഒരു കുത്തൽ അധികം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് ഫ്രഷ് ഹണി ആവാൻ ശ്രദ്ധിക്കുക നിങ്ങൾ കേട്ടോ. മാക്സിമം എവിടെയെങ്കിലും നല്ല ഫ്രഷൊക്കെ കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇത് കുഞ്ഞുങ്ങൾക്ക് വായിലോട്ട് ഒരു 4-5 തവണ വെച്ച് കൊടുക്കുക. 4-5 തവണയിലും കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് കഫിലോട്ട് മാറൂല. ഇനി കഫിലോട്ട് മാറിയെങ്കിൽ തന്നെ പെട്ടെന്ന് അത് കുറയും, ഓവർ സ്ട്രോങ് ആവത്തില്ല. ഒന്നാമത്തെ കാര്യം, ഇത് ഞാൻ ജോന് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്, ഞാൻ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അവനിപ്പോൾ ചെറുതായിട്ട് കഫൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി എടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന ചെറിയ ഒരു ഇച്ചിരി മഞ്ഞൾ പൊടി, ഒരു ഇച്ചിരി കുരുമുളക് പൊടി, ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ട് അരയ്ക്കാം. അത് മൂന്നും അതിൽ കുറച്ച് വെള്ളവും കൂടെ, ചെറിയൊരു ലൂക്ക് വാം വാട്ടറും കൂടെ ഒഴിച്ച് അതൊന്ന് അരച്ചെടുക്കുക. മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുക, അരിച്ചെന്നിട്ട് അരിച്ചെടുക്കുക. ഈ അരിച്ചെടുത്തതിനകത്തോട്ട് കുറച്ച് തേനും കൂടെ ഒഴിക്കുക. ആ തേനും കൂടെ ഒഴിച്ച് അത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാവും, കാരണം വെള്ളം കൂടെ ചേർത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ അത് നമ്മൾ ഓരോ സ്പൂൺ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു 2 മണിക്കൂർ കൂടുമ്പോൾ 3 മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഡെയിലി കൊടുത്തോ കഫ് വേഗം മാറിക്കിട്ടും. നല്ല ഇപ്പോൾ കംപ്ലീറ്റ് മാറിയില്ലെങ്കിലും നല്ലൊരു കുറവുണ്ടാവും, കാരണം വെച്ചാൽ അതങ്ങോട്ട് സ്ട്രോങ് ആവത്തില്ല. ഇപ്പോൾ 2 കാര്യം പറഞ്ഞു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒണിയൻ ജ്യൂസാണ്. നമ്മുടെ സവോളയില്ലേ, ഇത് എൻ്റെ നെയ്ബർ പറഞ്ഞു തന്നെ കേട്ടോ. ഈ സവോള ചുമ്മാ നമ്മൾ മിക്സിയിലിട്ട് അരിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കുഞ്ഞുങ്ങൾക്ക്, അതിനകത്ത് ആ അടിച്ചെടുത്ത ജ്യൂസും ഒരിച്ചിരി ഹണിയും കൂടെ ചേർത്തിട്ട് കുഞ്ഞിന് കൊടുത്തു കഴിഞ്ഞാൽ ആക്ച്വലി സംഭവം സൂപ്പറാണ്. എനിക്ക് ജോന് കൊടുത്തു കഴിഞ്ഞാൽ പിടിച്ച് വെച്ച പോലെ സംഭവം കുറയുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ജോൻ അത് വൊമിറ്റ് ചെയ്യുന്നുണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ജോന് ഞാൻ മറ്റ് 2 കാര്യങ്ങൾ എനിക്ക് കുറച്ചും കൂടി എഫക്റ്റീവ് ആയതുകൊണ്ട് ഞാൻ അതിൽ നിർത്തി. കാരണം മറ്റത് വെറുതെ വൊമിറ്റ് ചെയ്ത് ഇത് കളയണ്ടല്ലോ. കാരണം വെച്ചാൽ അവന് കൊടുത്ത ഒരു ദിവസം 3 തവണയായിട്ട് ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ അന്നത്തെ ദിവസം നന്നായിട്ടത് പിറ്റേ ദിവസമായിട്ട് നന്നായിട്ടത് മാറി. പക്ഷേ എന്താ വെച്ചാൽ ഈ കൊടുക്കുന്ന സമയത്തുള്ള റിസ്ക് ആട്ടാൻ പറഞ്ഞത്, അവന് വല്ലാണ്ട് ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് കളയാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര റിസ്ക്കാണ്. മറ്റു 2 എന്ന് പറഞ്ഞാൽ നല്ലപോലെ എന്താ പറയുക, സവളൻ്റെ ഒരു കുത്തലൊക്കെ ഉണ്ടല്ലോ, പുകച്ചില്ല. അപ്പം ബാക്കി 2 നന്നായി കുടിക്കുന്നുണ്ട്. അപ്പം അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നന്നായി മാറുന്നുമുണ്ട്. അപ്പം നിങ്ങളെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഏറ്റവും പ്രധാനം സൺലൈറ്റാണ്. സൺലൈറ്റ് നന്നായി കൊള്ളിക്കുക, രാവിലത്തെയും വൈകുന്നേരത്തെയും ഇളം വെയിൽ കൊള്ളിക്കുക. നമ്മുടെ കുളി നിങ്ങൾ ഒഴിവാക്കരുത്. കുഞ്ഞുങ്ങൾക്ക് കഫാണ് കോൾഡാണെന്ന് പറഞ്ഞ് ഒഴിവാക്കാതിരിക്കുക. അത് നിങ്ങൾ കമ്പൽസറി ആയിട്ട് ചെയ്യുക. പിന്നെ വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ശ്രമിക്കാം. നമ്മുടെ വാട്ടർമെലൻ ആയിക്കോട്ടെ, ഇപ്പം ഓറഞ്ച് ഞാൻ സപ്പോർട്ട് ചെയ്താൽ കഫിന് നന്നായിട്ട് കൂടുതൽ വരുത്തും. വാട്ടർമെലനൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കിപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് ഫോമിൽ നിങ്ങൾ ഇപ്പോൾ ചെറിയ ജ്യൂസൊക്കെ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ചെറിയൊരു ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഒരു ഇളം ചൂടിലും കൊടുക്കുക. നിങ്ങൾക്ക് അത്ര കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ. അപ്പം വെച്ചാൽ ഒത്തിരി തണുപ്പിൽ അങ്ങ് പോവാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ പറഞ്ഞു തരാം. എൻ്റെ അടുത്തുള്ള കാര്യം ഞാൻ എൻ്റെ മോന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഒന്നും ഞാൻ ഹൈഡ് ചെയ്തിട്ടുമില്ല, എക്സ്ട്രാ ഒന്നും പറഞ്ഞിട്ടുമില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.